Dear students, welcome to Bosco Campus Vision. I am Marina Michael, Assistant Professor, PG Department of Commerce, Don Bosco College, Kottayam. This is the fifth lecture of Principles of Taxation for BCom Commerce Tax Procedure and Practice. We are continuing with the first module. In this session, we are going to discuss direct tax and various types of direct tax. They are personal income tax, corporate tax, capital gain tax, wealth tax or property tax, gift tax and estate duty. Fund raised through various taxes is referred to as tax revenue. Taxes are the first and foremost sources of public revenue. Any compulsory contributions imposed by the government on its citizens to meet its general expenses incurred for the common good without any corresponding benefits to the taxpayer is called a tax revenue. Any compulsory contributions imposed by the government on its individuals or its citizens to meet its general expenses incurred for the common good, not for the benefit of an individual only, then it is called a tax revenue. It is an effective tool, fiscal tool for raising funds through various taxes for the achievement of different socio-economic objectives. നമുക്കറിയാം നമ്മുടെ രാജ്യത്ത് എന്ത് വികസന പ്രവർത്തനങ്ങൾക്കും ആവശ്യമായ എക്സ്പെൻസസ് മീറ്റ് ചെയ്യുന്നത് ഗവൺമെൻറ് ആ രാജ്യത്തെ പൗരന്മാരിൽ നിന്ന് പിരിച്ചെടുക്കുന്ന നികുതി ഉപയോഗിച്ചാണ്. അങ്ങനെ ഫണ്ട് റേസ് ചെയ്യുകയാണെങ്കിൽ വേരിയസ് ടാക്സസിൻ്റെ ഫോമിലാണ് ഫണ്ട് റേസ് ചെയ്യുന്നതെങ്കിൽ അതിനെ എല്ലാം ചേർത്ത് പറയുന്ന പേരാണ് ടാക്സ് റവന്യൂ. The tax revenue. In tax revenue, the tax has been divided into two types, direct taxes and indirect taxes. That tax is segregated into two, direct taxes and indirect taxes. Then what do you mean by direct taxes? Direct taxes are those taxes which are paid by the same person on whom it has been imposed. The impact and incidence of tax fall on the same person because the tax burden cannot be shifted to others. ആരാണോ tax കൊടുക്കേണ്ട വ്യക്തി അയാൾ തന്നെയാണ് ഈ tax ചുമത്തപ്പെടുക. Okay, the impact and incidence of tax fall on the same person. Dear children, please underline that sentence. The impact and incidence of tax fall on the same person because the tax burden cannot be shifted to others. Direct tax is an income tax. ഓക്കെ അന്നേരം മിസ് ഇൻകം ടാക്സ് ബ്രാക്കറ്റിൽ വരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയെ പറയുന്ന പേരാണ് ഇൻ ടാക്സിൽ അണ്ടർ സി ബി ഡി ടി എസ് എസ് സി. ഇതൊക്കെ നമ്മൾ പിന്നീട് പഠിക്കും. അന്നേരം മിസ് ഈ ടാക്സ് ബ്രാക്കറ്റിനകത്ത് വരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഞാൻ തന്നെ ഈ ടാക്സ് അടച്ചേ പറ്റുള്ളൂ. ദെൻ ദറ്റ് ഈസ് കംസ് അണ്ടർ ഡയറക്റ്റ് ടാക്സ്. Direct tax are those taxes which are paid by the same person on whom it has been imposed. Next one, personal income tax. Direct tax il varuna taxes galana personal income tax. Okay, direct tax includes the following taxes. First one, personal income tax. It is a tax imposed on the excess income earned by an individual over and above the limit decided by the finance ministry from time to time. It is progressive in nature. നേരത്തെ പറഞ്ഞായിരുന്നു ഡയറക്റ്റ് ടാക്സിന് എക്സാമ്പിൾ ഇൻകം ടാക്സ് ആണെന്ന്. ഒരു ഇൻഡിവിജ്വൽ ഫിനാൻസ് മിനിസ്ട്രി അതായത് നിശ്ചയിക്കുന്ന ലിമിറ്റിന് അപ്പുറത്തേക്ക് ഇൻകം ഏൺ ചെയ്യുകയാണെങ്കിൽ ദാറ്റ് ഈസ് ടാക്സ് ലിമിറ്റ് ടാക്സ് ബ്രാക്കറ്റിൽ വരുന്ന പേഴ്സൺ ആണെങ്കിൽ
ഓക്കെ ടാക്സ് ഗവൺമെന്റിന് കൊടുക്കണം ദെൻ ദാറ്റ് ടാക്സ് ഈസ് കോൾഡ് ഇൻകം ടാക്സ് പേഴ്സണൽ ഇൻകം ടാക്സ് ഇറ്റ് ഈസ് പ്രോഗ്രസീവ് ഇൻ നേച്ചർ വാട്ട് ഇറ്റ് മീൻ പ്രോഗ്രസീവ് ഇൻകം കൂടുന്നതിനനുസരിച്ച് ടാക്സ് കൊടുക്കുന്നതും കൂടുതലായിരിക്കും ദാറ്റ്സ് വൈ ഇറ്റ് ഈസ് കോൾഡ് പ്രോഗ്രസീവ് ഇൻ നേച്ചർ സെക്കൻഡ് വൺ കോർപ്പറേറ്റ് ടാക്സ് It is a tax levied on the profits earned by registered companies. It is a tax levied on the profits earned by registered companies. Registered companies earn cheyna profit na government idakkuna tax aanu corporate tax allengil companies kodukkuna tax aanu corporate tax. Third one, capital gain tax. It is a tax imposed on the net profits earned through capital investment in stock market, real estate, gold and jewelry, etc. നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ സെക്യൂരിറ്റീസ് വാങ്ങുകയും വിൽക്കുകയും ചെയ്യും വസ്തുക്കൾ ഇടപാടുകൾ നടത്തും ഗോൾഡ് ആൻഡ് ജുവലറി ദെൻ ഇസ് ഡയമണ്ട്സ് എക്സെട്ര അങ്ങനെയൊക്കെയുള്ള വസ്തുക്കളിൽ നമ്മൾ എന്ത് ചെയ്യാറുണ്ട് ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് നടത്താം നമ്മൾ മുതൽ മുടക്കാറുണ്ട് ഓക്കെ അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് വഴിയായിട്ട് ഒരു ഇൻഡിവിജ്വലിന് അല്ലെങ്കിൽ ആർക്കെങ്കിലും നെറ്റ് പ്രോഫിറ്റ്സ് അല്ലെങ്കിൽ പ്രോഫിറ്റ് ഏൺ ചെയ്യുകയാണെങ്കിൽ ആ പ്രോഫിറ്റിന് നമ്മൾ ടാക്സ് കൊടുക്കണം ആ ടാക്സിനെ പറയുന്ന പേരാണ് ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് ഓക്കെ ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് ഇസ് എ ടാക്സ് ഇമ്പോസ്ഡ് ഓൺ ദി നെറ്റ് പ്രോഫിറ്റ്സ് ഏൺഡ് ത്രൂ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് ഇൻ സ്റ്റോക്ക് മാർക്കറ്റ് റിയൽ എസ്റ്റേറ്റ് ഗോൾഡ് ആൻഡ് ജുവലറി എക്സെട്ര നെക്സ്റ്റ് വൺ വെൽത്ത് ടാക്സ് ഓർ പ്രോപ്പർട്ടി ടാക്സ് ഓക്കെ ഇറ്റ് ഇസ് എ ടാക്സ് ലെവീഡ് അപ്പോൺ ദി പ്രോപ്പർട്ടി ഓൺഡ് ബൈ ഇൻഡിവിജ്വൽസ് The property includes land, building, shares, bonds, fixed deposits, gold and jewellery. ഓക്കെ ക്യാപിറ്റൽ ഗെയിൻസ് ടാക്സ് പോലെ തന്നെയാണ് വെൽത്ത് ടാക്സ് നിങ്ങൾ കരുതരുത് രണ്ടും ഡിഫറെൻ്റ് ആണ് ഇപ്പോൾ നിങ്ങൾ ഇത് മാത്രം മനസ്സിലാക്കി വെക്കുക ക്യാപിറ്റൽ ഗെയിൻസ് ടാക്സ് എന്ന് പറയുമ്പം ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്ന വഴിയായിട്ട് പ്രോഫിറ്റ് ഏൺ ചെയ്യുകയാണെങ്കിൽ അതിനെ ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് എന്നും പ്രോപ്പർട്ടി ഹോൾഡ് ചെയ്യുന്നത് വഴിയായിട്ട് ഇൻഡിവിജ്വൽസ് ഇത്രയും കോടി വസ്തുവകകൾ ഒരു ഒരു വ്യക്തിക്കുണ്ട് അന്നേരം ആ വ്യക്തി അതിന് ടാക്സ് കൊടുക്കണം ഓക്കെ വെൽത്തി പേഴ്സൺസ് അവരാണ് ഇതിന് ടാക്സ് കൊടുക്കുക വെൽത്ത് ടാക്സ് ഓർ പ്രോപ്പർട്ടി ടാക്സ് ഓക്കെ അതർ ടാക്സസ് കംസ് അണ്ടർ ഡയറക്റ്റ് ടാക്സ് ഇൻക്ലൂഡ്സ് ടാക്സ് ലൈക്ക് ഗിഫ്റ്റ് ടാക്സ് ആൻഡ് എസ്റ്റേറ്റ് ഡ്യൂട്ടി ഇത്രയുമാണ് നമ്മുടെ ടാക്സ് റവന്യൂല് ടാക്സിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഡയറക്റ്റ് ടാക്സ് ആൻഡ് ഇൻഡയറക്റ്റ് ടാക്സ് ആ ഡയറക്റ്റ് ടാക്സിനകത്ത് വരുന്ന ടൈപ്സ് ഓഫ് ഡയറക്റ്റ് ടാക്സുകൾ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഡയറക്റ്റ് ടാക്സ് ഇൻക്ലൂഡ്സ് ദി അബവ് ഡയറക്റ്റ് ടാക്സസും ഡയറക്റ്റ് ടാക്സിനകത്ത് ഏതൊക്കെ ടാക്സുകളാണ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നതുമാണ് ഇൻകം ടാക്സ് കോർപ്പറേറ്റ് ടാക്സ് ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് വെൽത്ത് ടാക്സ് ഓർ പ്രോപ്പർട്ടി ടാക്സ് ഗിഫ്റ്റ് ടാക്സ് ആൻഡ് എസ്റ്റേറ്റ് ഡ്യൂട്ടി നല്ലതുപോലെ വ്യക്തമായിട്ട് നിങ്ങൾ പഠിച്ചു മനസ്സിലാക്കി വെക്കുക ഓക്കെ താങ്ക് യു ആൻഡ് ഗോഡ് ബ്ലെസ് യു